ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കൊട്ടാരക്കരയുള്ള വെളിയം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള മുട്ടറ മരുന്നുമലയിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളുമായിട്ട് വീഡിയോയിലുമായിട്ട് ഫ്രണ്ട്സ്. അപ്പം മുട്ടറ മലയിൽ കയറാൻ വേണ്ടി ഒരുപാട് വഴികളുണ്ട്. നമ്മളിപ്പോൾ വന്നതെന്ന് വെച്ചാൽ ആദ്യം വന്ന റൂട്ടിൽ തന്നെ ആദ്യം കാണുന്ന വഴി കൂടാണ് നമ്മളിപ്പോൾ കയറി പോകുന്നത്. അവിടെ തന്നെ ബൈക്കൊക്കെ വെക്കാൻ ചെറിയൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടാണ് കയറി പോകുന്നത്. പാറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വഴി കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ചുറ്റി അപ്പുറത്ത് പോവുകയാണെങ്കിൽ വേറെ സ്റ്റെപ്പ് വഴി കയറി പോകാൻ പറ്റുന്ന നല്ല വഴി വേറെയുണ്ട്. അഡ്വഞ്ചർ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വഴി കയറി പോകുന്നതാണ്. കാരണം കുറച്ച് റിസ്ക് എടുത്താണ് നമ്മൾ അതിൻ്റെ മുകളിൽ കയറിപ്പോയത്. പാറയിലെ ഭംഗി ഏറ്റവും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടുമായിരിക്കും. കാരണം സൂര്യോദയവും സൂര്യാസ്തമയം തന്നെ ആയിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പകൽ ടൈമിൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് പാറയിൽ കയറാൻ പാസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് സുരക്ഷാ വേലിയും അങ്ങനെയുള്ള നടപ്പാത അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പണി നടക്കുകയാണ്. ഉടൻ തന്നെ അത് ഉദ്ഘാടനം നടക്കുകയും അതുപോലെ തന്നെ പാസും കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും. സുരക്ഷാ വേലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ വരാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വ്യൂ പോയിൻറ്റുകൾ ഉള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് പാറകളിൽ കയറി നിന്ന് ദൂരമുള്ള വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ പഴയ പുരാതനമായൊരു കാവുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ചെറിയ കട പോലെ ഉണ്ട്. സൺഡേ ആണ് ഞങ്ങൾ വന്നത്, അതുകൊണ്ട് തന്നെ അവിടെ നടവായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ ഇത് ഓപ്പൺ ആയിരിക്കും, വെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ കാണിച്ച വഴിയെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിലെ വണ്ടി വന്നിട്ട് സ്റ്റെപ്പ് കയറി വരാൻ പറ്റുന്നൊരു വഴിയാണ്. ഇനി നമ്മൾ പോകുന്നത് കാവിൻ്റെ അപ്പുറത്ത് വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. മഴയുള്ള ടൈമും അതുപോലെ തന്നെ രാവിലെയാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് കാണാൻ പറ്റുന്നതാണ് ഇവിടെ. എന്നാൽ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാം ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.